നമ്മളെപ്പോ മുകളിൽ വന്നാലും നമുക്ക് ഈ ഒരു അഞ്ചു മണി ടൈമിൽ നമുക്കിവിടെ ഏഴെട്ടനൊക്കെ ഓരോ ആഴ്ച പോകുന്നുണ്ട്. നമ്മളിവിടെ വിട്ടതിൽ വെച്ച് 3 മണിക്കൂർ നമ്മൾ ഫസ്റ്റിലെ വിട്ടായിരുന്നു. ആ ഒരു 3 മണിക്കൂറായിട്ടുള്ള വീടിനെ നിലവിൽ കാണുന്നില്ല. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ലോഫ്റ്റിലാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് എന്തായിരുന്നാലും ഏകദേശം തന്നെ നമ്മളിപ്പോൾ വിട്ടിരിക്കുന്ന വീടെന്ന് പറയുന്നത് 7 പറവയാനാണ് നമ്മളിപ്പോൾ പറത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഇതാകണ്ടോ, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പറക്കുന്നത് നമ്മുടെ വീടാണ്. അതിൽ ചിലത് മാത്രമാണ് 2 ആയിട്ട് ഒരുമിച്ചൊക്കെ പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ കളിച്ച് കളിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതല്ല വിഷയം. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വിട്ടതിൽ വെച്ച് 3 മണിക്കൂർ നമ്മൾ ഫസ്റ്റിലെ വിട്ടായിരുന്നു. ആ ഒരു 3 മണിക്കൂറായിട്ടുള്ള വീടിനെ നിലവിൽ കാണുന്നില്ല. അപ്പൊ ആ ഒരു ബേഡിനാണ് നമ്മൾ എന്തായിരുന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അത് വരുമെന്നാണ് കരുതുന്നത്. നമ്മുടെ ബാക്കിയുള്ള ബേഡൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് തന്നെ ഫുള്ള് പറന്ന് കളിച്ച് നിൽക്കുകയാണ്. നിലവിൽ നമ്മുടെ ബേഡൊക്കെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വെതർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഒരു മഴയ്ക്കുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ബാക്കിയുള്ള ബേഡൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, ഇപ്പൊ നിലവിലെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇവിടെ നിന്ന് പറത്തിയ ആ ഒരു 3 മണിക്കൂറായിട്ട് പറത്തുന്ന പറവയെ കണ്ടില്ല. അതാണ് ഇപ്പൊ മെയിൻ ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. 3 പറത്തിയ ആ 3 ഇനി വരാനുള്ളത്. നമ്മുടെ 7 നിലവിൽ ഇപ്പൊ ഇവിടെ പറന്ന് നിൽക്കുകയാണ്. അപ്പം ഇനി അത് ഏതെങ്കിലും സൈഡിൽ നിന്ന് വരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ കാണാനില്ല ഈ ഒരു ഭാഗത്തായിട്ട്. നിലവിലിപ്പം നമുക്ക് എന്തായിരുന്നാലും ആ ഒരു 3 മണിക്കൂറോടുന്ന ആ ഒരു ബേഡിനെയാണ് നിലവിൽ കാണാനില്ലാത്തത്. കണ്ട് കിട്ടാൻ പോലും ഇല്ല. ആ ഒരു രീതിയിൽ തന്നെ ഹൈറ്റിലോട്ട് എവിടെയോ പോയിട്ടുണ്ട്. അപ്പം എന്തായിരുന്നാലും നമുക്ക് നോക്കാം, ഇത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായിരുന്നാലും വരണം. അതിനാണ് നമ്മൾ എന്തായിരുന്നത് ഇതിനെ ഇങ്ങനെ ചുറ്റിച്ച് നിർത്തുന്നത്. നമ്മുടെ ബാക്കിയുള്ള ബേഡിനെയൊക്കെ തന്നെ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഘട്ടത്തിൽ ചുറ്റിച്ച് നിർത്തുന്ന ആ ഒരു ബേഡ് കണ്ടിട്ട് വരാനാണ്. ഒന്ന് പോയെങ്കിൽ നമുക്ക് അതെന്തായിരുന്നാലും സ്വാഭാവികമാണ്. നമുക്കിവിടെ 7-8 ഓരോ ആഴ്ച പോകുന്നുണ്ട്. എങ്കിലും തന്നെ പറയാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തായിരുന്നാലും മണിക്കൂറായിട്ടുള്ള ബേഡൊക്കെയാണ് നമുക്ക് കൂടുതലും നഷ്ടമായിട്ട് വന്നത്. അപ്പം എന്തായിരുന്നാലും പോകില്ല, അതെന്തായിരുന്നാലും വരുമെന്നാണ് കരുതുന്നത്. ഈ ഒരു കാർമേഘവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അതെന്തായിരുന്നാലും ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ഉണ്ടാവും, നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് കണ്ടു കിട്ടുന്നില്ല. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പറപ്പിച്ച ബേഡ് ഏകദേശം തന്നെ എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ ആ ഒരു 3 പറത്തിയില്ലേ, ആ ഒരു ബേഡിനാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ഇനിയിപ്പോൾ വരാനുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് മഴയും കാര്യങ്ങളൊക്കെ ആ ഒരു വരുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നിലവിൽ. നല്ല രീതിയിൽ തന്നെ ഇനിയിപ്പോൾ മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോൾ ഏകദേശം തന്നെ ഒരു 3 മുകളിലായിട്ടുണ്ട് ആ ഒരു ബേഡിനെ തിരക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇവിടെ ഒരുപാടധികം തന്നെ കൂട്ടവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവുമായിരിക്കാം എന്ന് അറിയില്ല. എന്തായിരുന്നാലും നോക്കാം. അപ്പോൾ എന്തായിരുന്നാലും നമുക്കൊരു ഇതില്ലാതെയാണ് നമ്മൾ എന്തായിരുന്നാലും നിൽക്കുന്നത്. ബാക്കിയുള്ള ബേഡൊക്കെ നിലവിൽ ഇറങ്ങി. ഇനിയിപ്പോൾ 3 നമുക്ക് നിലവിൽ തിരിച്ചു വരാനായിട്ടുള്ളത്. നമ്മൾ ഏകദേശം തന്നെ നമ്മുടെ ബേഡ് പോയിട്ട് ഇപ്പോൾ ഒരുപാടധികം തന്നെ ടൈമായിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ബേഡിനെയൊക്കെ തന്നെ ഇങ്ങനെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അതിന് ഫുഡൊക്കെ കൊടുക്കാനായിട്ടുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ആ ഒരു ബേഡിനെ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. ആ ഒരു ബേഡിനെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു ബേഡും കൂടെ ഉണ്ടായിരുന്നു. മൊത്തം 3 എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നത്. 3 അല്ല, മൊത്തം 2 ആണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ അത് ഇതുവരെ എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ നിലവിൽ കൊടുക്കുന്ന ഫുഡ് ഇതാണ്. നമ്മുടെ ആ ഒരു തെനയും അതുപോലെ തന്നെ കമ്പും വില്ലും പൂരവും മിക്സായിട്ടുള്ള ഈ ഒരു ഫുഡാണ് നിലവിൽ പറവകൾക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇതാ കുറച്ചധികം വേടിനൊക്കെ തന്നെ നമുക്കിങ്ങനെ സൈഡിലൊക്കെ ഒരു അസുഖം പോലെയൊക്കെ വന്ന് അതിൻ്റെ കാലൊക്കെ മുണ്ടൽ പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വേടിനൊക്കെ നമ്മൾ പ്രത്യേക രീതിയിലാണ് നമ്മൾ എന്തായിരുന്നാലും ചികിത്സ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ഓയിൽ ഇല്ലേ, ആ ഒരു ഫിഷ് ഓയിലിൻ്റെ ടാബ്ലറ്റ് നമ്മൾ ഡെയിലി ഓരോന്നും കൊടുക്കുന്നുണ്ട്. അത് വെള്ളത്തിൽ മുക്കി ആ ഒരു വായിലോട്ട് നമ്മൾ എന്തായിരുന്നാലും ഗുളിക കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊടുത്തതിന് ശേഷം തന്നെ നമ്മുടെ ഈ ഒരു കൂടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എന്തായിരുന്നാലും ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തന്നെ നമ്മുടെ ബേഡിനൊക്കെ രോഗം വന്ന് തുടങ്ങിയപ്പോൾ തന്നെ, അതായത് ഒരു ടൈപ്പിൽ കാലിങ്ങനെ മുണ്ടുന്ന രീതിയിലൊക്കെ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്നുള്ള രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ നിലവിൽ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ഓയിലിൻ്റെ ആ ഒരു ടാബ്ലറ്റും അതുപോലെ തന്നെ നമ്മുടെ ന്യൂറോബിയൻ്റെ ആ ഒരു ടാബ്ലറ്റ്,
അതൊക്കെ നമ്മളെന്തായാലും ഓരോ ടൈം ഫുഡ് കൊടുക്കുന്ന ടൈമാണ്. ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ആ ഒരു മെഡിസിൻ നമ്മൾ കൊടുത്തത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, എങ്കിലും നമ്മളെന്തായിരുന്നാലും അത് കൊടുത്തതിന് ശേഷം ചെറിയ രീതിയിലുള്ള മാറ്റം നമ്മുടെ വീടിന് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ തൂക്കം പോലെ, അതായത് ഇങ്ങനെ ഒരു ഉഷാറില്ലാമയോടെ നിന്നൊക്കെ നമുക്ക് അതിലൂടെ മാറിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബേഡൊക്കെ അങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ബാക്കി ഇപ്പം വേറെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പോയ ആ ഒരു ബേഡ് നമുക്ക് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. നമ്മളത് സാധാരണ രീതിയിൽ തന്നെ നമുക്ക് അത് വിട്ടാൽ തന്നെ അത് ഈ ഒരു ടൈപ്പിൽ നിൽക്കുന്ന ബേഡാണ്. നാലഞ്ച് പ്രാവശ്യമൊക്കെ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. അതിനിപ്പോൾ ഏതെങ്കിലും കൂട്ടത്തിലുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിനിയിപ്പോൾ കണ്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. എല്ലാത്തിനും തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഫുഡൊക്കെ കൊടുക്കണം. നമ്മളെപ്പോൾ മുകളിൽ വന്നാലും നമുക്ക് ഈ ഒരു 5 മണി ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരേ ഒരു ദൃശ്യമാണ് ഇതായത് എന്ന് പറയുന്നത്. ഏത് നേരം തന്നെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. നമ്മളിപ്പോ കാണിച്ചതാണ് നിലവിലെ അസുഖം എന്ന് പറയുന്നത്. അതായത് ബേഡ് നടക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ മുണ്ടി മുണ്ടിയാണ് നടക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ബേഡ് പറന്ന് നിന്നാണ്. പക്ഷെ അതിനെ ഇപ്പോൾ നമുക്ക് കാണാനില്ല. അതെന്തായിരുന്നാലും നമ്മളിപ്പോൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 മണിക്കൂറിന് മുകളിലോട്ടായിട്ടുണ്ട്. അപ്പം ഇനി എന്തായിരുന്നാലും രാവിലെ വന്ന് നോക്കണം. നമ്മുടെ ലോഫ്റ്റിൽ എന്തായിരുന്നാലും ഐഡിയ ഉണ്ടെങ്കിൽ അതെന്തായിരുന്നാലും വേറൊരിടത്ത് ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ലോഫ്റ്റിൽ തന്നെ തിരികെ വന്ന് ഇറങ്ങും. അതിനാണ് നമ്മൾ എന്തായിരുന്നാലും വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു മണിക്കൂറായിട്ടുള്ള ആ ഒരു ബേഡ് നമുക്ക് ഇവിടെ നിന്ന് മിസ്സായിട്ടുണ്ട്. ഒന്നല്ല 2 എണ്ണമാണ് നമുക്ക് ഇവിടെ നിന്ന് മിസ്സായിരിക്കുന്നത്. തീറ്റ കൊടുക്കുന്ന ടൈം തന്നെ നല്ല രീതിയിൽ തന്നെ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ പെയ്യാൻ തുടങ്ങി. ഇനിയിപ്പം തീറ്റയൊക്കെ കൊടുത്ത് ഫുള്ള് തന്നെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തായിരുന്നാലും കൂട്ടിലോട്ട് കയറണം. കൂട്ടിലോട്ട് കയറ്റണം നമ്മുടെ ബാക്കിയുള്ള ബേഡിനെയൊക്കെ. നമുക്ക് എന്തായിരുന്നാലും വിധിച്ച പുറവാണെങ്കിൽ അതെന്തായിരുന്നാലും നമുക്ക് തിരികെ തന്നെ കിട്ടും. നമുക്ക് ബാക്കിയുള്ള ബേഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബേഡ് മിസ്സായ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫീലിങ്സ് തന്നെയാണ്. നമുക്ക് ആ ഒരു ബേഡ് എന്തായിരുന്നാലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ ആ ഒരു മനസ്സിലുണ്ട്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ബേഡിന് ഫുഡ് കൊടുക്കുന്ന ടൈമാണ്. അപ്പോൾ എന്തായിരുന്നാലും നേരത്തെയാണ് കൊടുക്കുന്നത്. മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നതുകൊണ്ട് തന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അത് ഫുഡ് കഴിച്ചതിന് ശേഷം കൂട്ടിലോട്ട് കയറ്റണം. ആ ഒരു ബേഡ് നമുക്ക് എന്തായിരുന്നാലും 2 എണ്ണം മിസ്സായത് അതെന്തായിരുന്നാലും വരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ അത് ചിലപ്പോൾ നാളെ എത്താം നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. പറത്തിയിട്ട് നമുക്കത് മിസ്സാകുമ്പോൾ അത് വല്ലാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു ബേഡ് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.